നമസ്കാരം, ഞാൻ റിജു. എല്ലാവർക്കും Raindrops Kuwait പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങള് പാലക്കാട്ടേക്ക് ഒരു ചെറിയൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. വടക്കാഞ്ചേരിയിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ് അല്ലേ? നമ്മൾ അടിക്കാൻ പോണേ ആരടിക്കാ? എൻ്റെ കൂടെ കുവൈറ്റിലുണ്ടായിരുന്നൊരു സീനിയർ എഞ്ചിനീയർ ഉണ്ട്, അജിത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആള് ഈ മാസം അവസാനം സൗദിയിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് വടക്കാഞ്ചേരി പെട്രോൾ അടിക്കാനായിട്ട് നിർത്തിയിരിക്കുന്നു. ഇത് ഏകദേശം വടക്കാഞ്ചേരി അകമല എത്തണതിൻ്റെ അവിടെയുള്ളൊരു പെട്രോൾ പമ്പാണ്. ഇനി നമുക്കൊരു മണിക്കൂറിനും പോകല്ലേ? അല്ലോ, ഒരു മണിക്കൂർ മീതിൻ്റെ ഉണ്ട് അല്ലേ? ഇവിടെ നിന്ന് ഇനി പാലക്കാട്ടേക്ക് ഒരു മണിക്കൂറിനും മീതി ഉണ്ടായിരിക്കും. നമ്മളങ്ങനെ വടക്കാഞ്ചേരിയിൽ നിന്ന് പോന്ന് ചെറുതുരുത്തി ഏകദേശം എത്താറായി. കലാമണ്ഡലം ഈ ഭാഗത്ത് എവിടെയോ ആണ്, പരിസര പ്രദേശത്ത് എവിടെയോ ആണ് കലാമണ്ഡലം. ഇപ്പോൾ ഇടത്ത് ഭാഗത്ത് കാണുന്നതാണ് റെയിൽവേ, നമ്മുടെ ഷൊർണൂർ സ്റ്റേഷനിലേക്കൊക്കെ പോകുന്നത്. കഥകളി സ്കൂളിൽ നിന്നൊക്കെ എഴുതിയൊക്കെ കാണാനുണ്ടാവുമായിരിക്കില്ലേ? കേരള കലാമണ്ഡലം ഈ സൈഡിൽ കാണാനാണ് കേരള കലാമണ്ഡലം. ഇതാ കാണുന്ന ബോർഡ്, ഇതാണ് കലാമണ്ഡലം. ഇത് അത്യാവശ്യം വലിയൊരു ക്യാമ്പസാണ്. ഓ, ഇവിടെ ഒരു അടിപൊളി സംഭവം ഉണ്ടല്ലോ, കോട്ട പോലെ അല്ലേ? കലാമണ്ഡലം കഴിഞ്ഞ് നേരെ ചെറുതുരുത്തി ടൗൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതേ മുമ്പിൽ കാണുന്നതാണ് ഭാരതപ്പുഴ. അതാണ് ഭാരതപ്പുഴ. അവിടെ തകർന്ന് വീണ് കിടക്കുന്ന സൈഡിൽ കിടക്കുന്ന പാലാണ് പഴയ കൊച്ചിൻ പാലെന്നോ എന്തുകൊണ്ടാണ് പറയാറ്, അതിന് പേര് ഞാൻ മറന്നുപോയി. അതാണ് അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്, അതായിരുന്നു പഴയ പാലം. പിന്നെ ഈ പാലം വന്നു. ഭാരതപ്പുഴയിൽ അത്യാവശ്യം വെള്ളം ഉണ്ടല്ലോ അല്ലേ? വെള്ളമുണ്ട്. ഇപ്പൊ അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. അങ്ങനെ ഭാരതപ്പുഴ കഴിഞ്ഞു. ഇനി നമ്മൾ ഷൊർണൂര് ടൗണിലേക്ക് പോവില്ല, ടൗണ് ടച്ച് ചെയ്യാണ്ട് കുളപ്പള്ളിയൊക്കെ കൂടെ പിന്നെ ഇതാ ഒറ്റപ്പാലത്തേക്ക് എത്തണം. ഒറ്റപ്പാലത്തേക്ക് എത്തിയിട്ട് വേണം പാലക്കാട് പോകാൻ. ഒറ്റപ്പാലത്തുനിന്ന് വന്ന് മണ്ണാർക്കാട് റൂട്ട് തിരിഞ്ഞ് കുറേ വഴി ഇങ്ങോട്ട് പോകുന്നു. ഒരു 10-17 കിലോമീറ്റർ പോകുന്നിട്ട് ഇപ്പോൾ അവരുടെ വീട്ടിലേക്കുള്ള ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് ഒരു ഇനിയിപ്പോൾ കുറെ ചോദിച്ച് കഷ്ടപ്പെട്ടു. ഇനി ഇവിടുന്ന് അധികം വഴി നമുക്ക് അറിയാത്ത കാരണം കൊണ്ടാണ്. ആക്ച്വലി ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന വഴികളാണ് വരുന്നവർക്ക്, ഈ വഴിക്ക് വരുന്നവർക്ക്. നമ്മുടെ ഈ വഴിക്ക് ആദ്യമായി വരുന്നത് കൊണ്ട് വഴി അറിയില്ല. ഇതേനെ പോയി കുറച്ചുകൂടി കഴിഞ്ഞ ഒരു റേഷൻ കട ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ ആള് വന്ന് നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഒന്ന് പോയി നോക്കാം അല്ലേ റൂണോ? പോയി നോക്കില്ല നമുക്ക്? അല്ല, റേഷൻ കട ഈ കാണുന്നതാണെന്ന് തോന്നുന്നു. അതിന്റെ അപ്പുറത്തിൽ വണ്ടി നിൽക്കുന്നുണ്ട്, അത് അവരെന്നെയാന്ന് തോന്നുന്നുണ്ട്. ആളെ കിട്ടി, അതാ നിൽക്കുന്നതാണ്. പാലക്കാട് എത്തിയിട്ട് തേഞ്ഞൊരു കുളി പാസ്സാക്കാൻ പോകണം. ഇവനാണ് ഇവിടെ സൂര്യൻ തലത്ത് അണ്ടാ, കുട്ടപ്പൻ അല്ലേ? കുട്ടപ്പൻ ഇവിടെ നല്ലൊരു അടിപൊളി കുളമുണ്ട്, അങ്ങോട്ട് പോട്ടെ. റോണൂസും ലെനോറയൊക്കെ ഓൾറെഡി കുളിക്കാനായി പോയിട്ടുണ്ട്. അങ്ങോട്ട് നല്ല പ്രകൃതി രമണിയാണ് ഇവിടെ മൊത്തം. ഒരുപാട് സാധനങ്ങളുണ്ട് ഈ പറമ്പിൽ. ഒന്ന് വെയിൽ കുറഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാമെന്നുള്ള പരിപാടിക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ നീന്തൽ കുളം. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഇറങ്ങിയാ, ഇതാണ് കുളം. പടവൊക്കെ കെട്ടിയിട്ടുള്ള നല്ല അടിപൊളി കുളമാണ്. നല്ല വെള്ളം. ഇത് വെള്ളം ഫിൽറ്റർ ചെയ്തിട്ടില്ല അല്ലടാ? പായൽ ഫിൽറ്റർ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുക.
പിന്നെ ഇതിന്ന് വെള്ളം നിറഞ്ഞ് ഇത് എക്സസ് ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ എക്സസ് ആകുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളം പിടിക്കാനാണ് ഇത് കിണറല്ലേ? ഇത് കുളിക്കാൻ പറ്റില്ല, ഇത് കിണറാണ്. അപ്പോൾ അതിൽ നിറഞ്ഞ് വെള്ളം നിറയുമ്പോൾ അത് ഇതിലേക്ക് ചാടിക്ക് വരും, മോട്ടറൊക്കെ വെച്ചടിച്ചിട്ട്. അത് എക്സസ് വെള്ളം കളയാനുള്ള ഹോസൊക്കെ ഉണ്ട്. റോണ് കുളിക്കുക? ലെനിസ് കുളിക്കല്ലേ? ലെനിസ് നെയ്മർ ജൂനിയറിൻ്റെ അവിടെ ഒരാള് നിന്റെ അത് മെസ്സിയുടെ മെസ്സി നെയ്മറും ഉണ്ട്. എനിക്കും അവന്റെ ഡ്രസ്സ് ചേച്ചിക്കും എന്റെ ഡ്രസ്സ് അവനും. അങ്ങനെ നീ അർജന്റീന ആണല്ലോ അല്ലേ? ഓക്കെ ആയിക്കോട്ടെ, വാ ഇറങ്ങ്. വെച്ചിട്ടുണ്ടല്ലേ? ശരിയാക്കാം. അവിടെ നിന്ന് ചാടി താഴെ മുട്ടോടാ ഇല്ലല്ലേ? രണ്ട് മൂന്ന് നീർക്കോലിയുള്ളോ, വേറെ ഒന്നുമില്ല. റോഡ് ഇറങ്ങാൻ പറ്റേ ഇപ്പം ഇറക്കാം. അപ്പം എന്തായാലും ഞങ്ങൾ ഇറങ്ങി. ആദ്യം ഒന്ന് ട്രെയിൽ നോക്കട്ടെ. ഇതാ പോണ ഒരാള് രണ്ടു ദിവസം നോക്കി നീന്തിക്കോളൂ കേട്ടോ. ഏതുവരെ സ്റ്റെപ്പ് ഉണ്ട്? അവിടെ സ്റ്റെപ്പില്ല കേട്ടോ. ഓ ഇവിടെ ഈ രണ്ട് സ്റ്റെപ്പ് ഭയങ്കര ആളാണ്. ഇപ്പൊ സ്റ്റെപ്പില്ല. നീർക്കോലിയോ? പാമ്പ് അത് കണ്ടൂലേ? നീർക്കോലി പാമ്പ് കണ്ടു. ഉണ്ണി റിങ്ങിൽ ഇറങ്ങിക്കോ. ടയർ എടുക്കട്ടെ. Raindrops Kuwait. എനിക്കറിയാം, ഞാനിപ്പോ ഇറങ്ങാൻ പോവാ. ഒന്ന് മുങ്ങിയിരുന്നപ്പോ നല്ല തണുപ്പുള്ളതാണ്. അവിടെ നിന്നിട്ട് അഞ്ഞിറങ്ങരുത്. ഞാൻ വെള്ളത്തിന്റെ ഉള്ളിൽ കഴിഞ്ഞിട്ട്